നമസ്കാരം. റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ അവസാന റൗണ്ട് മത്സരങ്ങൾ ഇന്നലെയാണ് പൂർത്തിയായത്. ഒരിക്കൽ കൂടി നിരാശപ്പെട്ട് മടങ്ങാനായിരുന്നു ആഴ്സണലിൻ്റെ വിധി. ഇന്നലത്തെ മത്സരത്തിൽ അവർ വിജയിച്ചിരുന്നുവെങ്കിലും അത് മതിയാകുമായിരുന്നില്ല. മറുഭാഗത്ത് മാഞ്ചസ്റ്റർ സിറ്റി വിജയിച്ചുകൊണ്ട് കിരീടം സ്വന്തമാക്കുകയായിരുന്നു. കേവലം 2 പോയിന്റിനാണ് ഇത്തവണത്തെ പ്രീമിയർ ലീഗ് കിരീടം കയ്യെത്തും ദൂരത്ത് വെച്ചുകൊണ്ട് ആഴ്സണലിന് നഷ്ടമായിരിക്കുന്നത്. കഴിഞ്ഞ തവണ 5 പോയിന്റിനായിരുന്നു ഈ പ്രീമിയർ ലീഗ് കിരീടം നഷ്ടമായത്. കിരീടം നേടാൻ സാധിക്കാത്തതിൽ ആഴ്സണലിന്റെ ക്യാപ്റ്റനായ മാർട്ടിൻ ഒഡേഗാർഡ് വളരെയധികം നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ തനിക്ക് തന്റെ താരങ്ങളിൽ അഭിമാനമുണ്ടെന്നും അടുത്ത സീസണിൽ എല്ലാ കിരീടങ്ങളും തങ്ങൾക്ക് നേടേണ്ടതുണ്ട് എന്നും ഒഡേഗാർഡ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ഗോൾഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: കിരീടം നഷ്ടമായതിൽ ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ നിരാശയിലാണ്. ഒരുപാട് കാലമായി ഞങ്ങൾ ഇതിനു വേണ്ടി പോരാടുന്നു. കിരീടത്തിന്റെ തൊട്ടടുത്തെത്താൻ ഞങ്ങൾക്ക് സാധിച്ചു. അതേസമയം ഞാൻ എന്റെ താരങ്ങളിൽ വളരെയധികം അഭിമാനം കൊള്ളുന്നു. ഞങ്ങളുടെ പുരോഗതിയിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഞാൻ വന്ന സമയത്തിൽ നിന്നും ഒരുപാട് മെച്ചപ്പെടാൻ ഇപ്പോൾ ഞങ്ങളുടെ ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ കൂടുതൽ കിരീടത്തിലേക്ക് അടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇനി അടുത്ത വർഷം പൂർവാധികം ശക്തിയോടുകൂടി ഞങ്ങൾക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. അടുത്ത സീസണിലെ എല്ലാ കിരീടങ്ങളും ഞങ്ങൾക്ക് സ്വന്തമാക്കണം. ഇതാണ് ആഴ്സണലിന്റെ നായകനായ ഒഡേഗാർഡ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പ്രീമിയർ ലീഗിൽ 8 ഗോളുകളും 10 അസിസ്റ്റുകളുമാണ് ഈ ഒരു സീസണിൽ ഒഡേഗാർഡ് സ്വന്തമാക്കിയിട്ടുള്ളത്. 2003 അവസാനമായി കൊണ്ട് ആഴ്സണൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. അന്ന് മുതൽ ഇന്ന് വരെയുള്ള ആ ഒരു അവരുടെ കാത്തിരിപ്പ് ഇപ്പോഴും നീണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. കാണാം.